welcome to Five Shoes Kitchen. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു തോരനാണ്. ഈ തോരൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ് ട്ടോ. ദാ ഇതുപോലെയുള്ള ചുണ്ടക്കി വെച്ചിട്ടാണ് ഈ തോരൻ തയ്യാറാക്കുന്നത്. ഇത് മിക്കവാറുമൊക്കെ പറമ്പുകളിലൊക്കെ കാണുന്ന ഒന്നാണ് ഈ ചുണ്ടക്കി. പക്ഷേ ആരും ഇതങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല കൂടുതലായിട്ട്. ഇത് പല അസുഖങ്ങൾക്കും കഴിക്കാവുന്ന ഒന്നാണിത് കേട്ടോ. ഇത് തോരനായിട്ടും തീയലായിട്ടും ഒക്കെ വയ്ക്കും. വളരെ പെട്ടെന്ന് നമുക്ക് ഇതുപോലെ തോരനൊന്നും വയ്ക്കാൻ പറ്റില്ല. ഇത് നമ്മളൊന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്ത് ഇതിൻ്റെ അകത്തുള്ള അരിയെല്ലാം മാറ്റിയതിന് ശേഷം മാത്രമാണ് നമ്മളിത് തോരനായിട്ട് വയ്ക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിത് എങ്ങനെയാണ് ചതച്ചെടുക്കുന്നതെന്ന് നോക്കാം. ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ ഇതുപോലെ ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടിക്കുന്ന ഒരു കല്ലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ വീടുകളിൽ അമ്മി ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ചതച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. മിക്സിയിലൊന്നും വെച്ച് ഇത് ചതച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. ആദ്യം നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കാം. ദാ ഇതുപോലെ ഇങ്ങനെ ഇറുത്തെടുത്തതിന് ശേഷം ഇതാ ഈ കല്ല് വെച്ച് ചെറുതായിട്ടൊന്ന് ചതച്ചു കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ ചതച്ചെടുത്താൽ മതി. ഇങ്ങനെ ചതയ്ക്കുമ്പോൾ കണ്ടില്ലേ, ഇതിങ്ങനെ രണ്ടായിട്ട് പൊട്ടി വരും. ഇതിനകത്ത് ഇതാ ഇതിനകത്ത് ഒരുപാട് അരികളുണ്ട്. ഈ അരികളുടെ ആവശ്യം നമുക്കില്ല. ഈ അരികൾ മൊത്തം നമ്മൾ കഴുകിക്കളയും. ഇതൊരു അഞ്ചാറ് വെള്ളം നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിന് നല്ല കറിയുമുണ്ട്. കുറഞ്ഞത് ഒരു ആറ് വെള്ളമെങ്കിലും കഴുകിയാൽ മാത്രമേ ഇത് നന്നായിട്ട് ഇതിൻ്റെ കറയെല്ലാം മാറി ഈ അരിയൊക്കെ മാറി നല്ലതായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതേപോലെ എല്ലാം ഒന്ന് ചതച്ചെടുക്കുക. ഈ ചതയ്ക്കുന്ന ഒരു പാട് മാത്രമേ ഉള്ളൂ ഈ തോരൻ വയ്ക്കാൻ കേട്ടോ. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഈ ചതച്ചതങ്ങ് ഇട്ടു കൊടുക്കാം. ഇങ്ങനെ ചതച്ചെടുത്താൽ മതി കേട്ടോ. അതാ ഇതേപോലെ ചതച്ചെടുത്താൽ മതി. അതാ ഇതിൽ ഇതുപോലെ ഒരുപാട് അരികളുണ്ട്. ഈ നല്ല കയ്പ്പാണ്. ഈ അരി മാറ്റിയതിന് ശേഷം മാത്രമേ നമ്മളിത് തോരൻ വയ്ക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇതിന് നല്ല ഒരു കയ്പ്പുണ്ടാകും. ഇതുപോലെ നമുക്ക് ബാക്കിയിരിക്കുന്നതും ചതച്ചെടുക്കാം. അങ്ങനെ ഞാൻ ഇവിടെ എല്ലാം ദാ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ചതച്ചെടുക്കുക. നമ്മളിത് ചതച്ചിട്ട വെള്ളം തന്നെ കണ്ടില്ല, നമുക്ക് ഈ വെള്ളം വന്നിട്ടുണ്ട്. ഇതിൻ്റെ കറയാണിത്. ഇത് നിറച്ച് നല്ല കുരുവാണ് കേട്ടോ. ഈ കുരു നമുക്ക് ഒട്ടും വേണ്ട. ഈ കുരുവും കൂടെ ചേർന്നാൽ നല്ല കയ്പ്പായിരിക്കും ഈ ചുണ്ടക്കയ്ക്ക്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇതുപോലെ കൈകൊണ്ട് പ്രസ് ചെയ്ത് വേണം കഴുകിയെടുക്കാൻ. എങ്കിൽ മാത്രമേ ഇതിൻ്റെ അകത്തുള്ള അരിയൊക്കെ നന്നായിട്ട് മാറി കിട്ടുകയുള്ളൂ. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് കാണിച്ചു തരാം. ഞാനിവിടെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കണം. ഈ തോരന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഇതേപോലെ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ മാത്രം സവാള ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു 10-20 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഈ ഉള്ളിയും കൂടെ നമുക്ക് ഈ ചുണ്ടക്കയിലോട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുത്താൽ മതി. ഇതാ ഇതേ രീതിയിൽ അരിഞ്ഞിട്ട് കൊടുക്കുക. ഈ വലിയ ഉള്ളി ചേർക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് ഈ ചെറിയ ഉള്ളി ചേർക്കുന്നത്. ചെറിയ ഉള്ളിയെല്ലാം ഇതിൽ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പിലേക്ക് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ തോരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 teaspoon മഞ്ഞൾപ്പൊടി, 1/2 teaspoon മുളക് പൊടി, 1/2 teaspoon ജീരകം, 1 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 4 അല്ലി വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ തോരന് ആവശ്യമായിട്ടുള്ളത്. ഇത് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഒരുപാട് അരഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ആദ്യം നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ തോരൻ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചട്ടി എടുത്ത് അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് ഈ ചട്ടി. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതൊരു നാടൻ തോരനായതുകൊണ്ട് വെളിച്ചെണ്ണയാണ് എപ്പോഴും നല്ലത്. കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. 1/2 teaspoon കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ.
ഇപ്പോ നമ്മുടെ കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട് ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം നിങ്ങളുടെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കണം ഇനി നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ചുണ്ടക്കയും ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം ഞാനിവിടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി വേണമെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം ഈ ചുണ്ടക്കയ്ക്ക് അത്യാവശ്യം വേവുണ്ട് അതുകൊണ്ട് നമുക്കിതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം എന്നിട്ടിത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം ഒരു മൂടി കൊണ്ടൊന്ന് അടച്ചു കൊടുക്കാം ഇത് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്കിതിന് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം അപ്പോൾ ഞാനിതെല്ലാം കൂടെ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരാം ഞാനിതാ ഇവിടെ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് ഇതാ ഇതുപോലെ അരച്ചെടുക്കുക ഒരുപാട് അങ്ങ് അരഞ്ഞു പോകണ്ട ഇനി നമുക്കിതിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം അപ്പൊന്ന് ഇളക്കി കൊടുക്കാം ഇനി ഇതിലേക്ക് നമുക്ക് ഈ അരച്ചെടുത്തിട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് ഇളക്കി കൊടുക്കാം ഇപ്പം 2 മിനിറ്റ് ആയിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം ഇപ്പം ഞാൻ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതുപോലെ തുറന്ന് വെച്ച് ഈ തോര നല്ല ഡ്രൈ ആക്കി എടുക്കണം ഇതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം ഈ സമയത്ത് ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും എരിയൊക്കെ ഉണ്ട് അപ്പം നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകോ മുളക് പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കുക ഞാനിവിടെ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത് പിന്നെ ഞാൻ ഇവിടെ വളരെ കുറച്ച് തോരൻ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ ഞാൻ എടുത്തിട്ടുള്ള മുളക് അത്യാവശ്യം എരിവുള്ളതാണ് അതുകൊണ്ട് ഞാൻ ഒരെണ്ണമാണ് എടുത്തത് പിന്നെ ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് മുളക് പൊടി എടുത്തത് ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി ഇപ്പം എന്താ നമ്മുടെ തോരൻ്റെ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് മാറി കിട്ടിയിട്ടുണ്ട് ഇത്രയും മതിയാകും ഇനി നമുക്കിതിലേക്ക് വളരെ കുറച്ച് കറിവേപ്പില ഒന്ന് പിച്ചിയിട്ട് കൊടുക്കാം ഇത് വേണമെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി ഇതും കൂടെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ തോരൻ എന്നിട്ട് ഇതിലേക്ക് വളരെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം ഒരു 2 മിനിറ്റ് ഇതേപോലെ അടച്ചു വെച്ചതിന് ശേഷം മാത്രം തുറന്നാൽ മതി ഇപ്പം എന്താ 2 മിനിറ്റായി ഇനി നമുക്ക് തുറന്ന് ഒന്നും കൂടി ഒന്ന് അങ്ങ് ഇളക്കി കൊടുക്കാം ആ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം നമ്മൾ ഈ കറിവേപ്പിലയും ഒരു അല്പം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മണമാണ് നമ്മുടെ ഈ തോരന് അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ചുണ്ടക്ക കിട്ടുകയാണെങ്കിൽ ഇതുപോലെ തോരൻ വെച്ച് കഴിക്കുക ഇത് നല്ല ശരീരത്തിന് ഒരുപാട് ഗുണമുള്ളതാണ് ഈ ചുണ്ടക്ക അവരിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് കാണാം ബൈ